ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എഡ്വിൻ എഫ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. എങ്ങനെ എടുക്കണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഹൈലൈറ്റ് മാളിൽ വന്നതാണ്. ഞാൻ ഒരു കാര്യം കാണിച്ചട്ടെ. ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോകണേ ഒരു സിനിമ തിയേറ്റർ ഉണ്ട് പോകാൻ. വേണ്ട ഗൈസ്, കോഴിക്കോടിലെ ഹൈലൈറ്റ് മാളിലാണ്. ഓക്കെ, നമ്മൾ കുറേ ആയി വന്നിട്ട്. ഇവിടെ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഒരു ചെറിയ വ്ളോഗാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഇങ്ങനത്തെ വ്ളോഗൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഇതിലാണ് ഇവിടെ കഫയൊക്കെ ഉണ്ട്. നാളെ ഏതോ ഒരു സിനിമയാണെന്ന് കാണാൻ പോകുന്നത്. ഇവിടെ കുറേ സിനിമയുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളിവിടെ കാണുക. ഈ സിനിമയുണ്ട്, ഇതൊക്കെ നല്ല സിനിമയാണ്. ഇതിലേതെങ്കിലും ഒന്നാണ് ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കിനി വേറൊരു വ്ളോഗായിട്ട് കാണാം. ചെറിയൊരു വ്ളോഗാണ്. എല്ലാവർക്കും